നമസ്കാരം, ഗോൾസ്റ്റാൻ മീഡിയ എവിടെ സ്പോർട്സ് അപ്ഡേറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. മലയാളി ക്രിക്കറ്റ് താരം സഞ്ജു സാംസൺ ഇന്ത്യൻ ടീമിൽ. ബംഗ്ലാദേശിനെതിരായ T20 ടീമിലാണ് സഞ്ജു ഇടം നേടിയത്. 2015 ജൂലൈക്ക് ശേഷം ഇതാദ്യമായാണ് സഞ്ജു ഇന്ത്യൻ ടീമിലെത്തുന്നത്. ഓൾറൗണ്ടർ ശിവൻ തുമ്പയും ടീമിൽ ഇടം നേടിയിട്ടുണ്ട്. ആഭ്യന്തര ക്രിക്കറ്റിലെ സഞ്ജുവിൻ്റെ പ്രകടനം ക്രിക്കറ്റ് ലോകത്ത് ശ്രദ്ധയാകർഷിച്ചിരുന്നു. സഞ്ജുവിനെ എന്തുകൊണ്ട് ഇതുവരെ ദേശീയ ടീമിൽ കളിപ്പിക്കുന്നില്ല എന്ന് മുൻ താരങ്ങളായ ഗംഭീറും ഹർഭജനുമെല്ലാം ചോദിച്ചിരുന്നു. ആരാധകരും സഞ്ജുവിനു വേണ്ടി രംഗത്തെത്തിയിരുന്നു. ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരമായിരിക്കുകയാണ് ഇപ്പോൾ. വിരാട് കോഹ്ലിക്ക് വിശ്രമം അനുവദിച്ചതിനാൽ രോഹിത് ശർമ്മയാകും ഇന്ത്യയെ നയിക്കുക. ടെസ്റ്റ് പരമ്പരക്കുള്ള ടീമിനെയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിജയ് ഹസാരെ ട്രോഫിയിൽ ഗോവക്കെതിരെയുള്ള മത്സരത്തിലെ മിന്നും പ്രകടനമാണ് സഞ്ജു സാംസണ് ഇന്ത്യൻ ടീമിലേക്കുള്ള വഴി തുറന്നത്. അന്ന് ഗോവക്കെതിരെ ഇരട്ട സെഞ്ചുറിയിലൂടെ സഞ്ജു നിരവധി റെക്കോർഡുകളാണ് പ്യങ്കതയാക്കിയത്. 10 സിക്സും 21 ഫോറും അടക്കം 212 റൺസാണ് സഞ്ജു പുറത്താകാതെ നേടിയത്. ഇതോടെ വിജയ് ഹസാരെ ട്രോഫിയിലെ ഏറ്റവും ഉയർന്ന സ്കോർ എന്ന റെക്കോർഡ് സഞ്ജു സ്വന്തമാക്കിയിരുന്നു. സഞ്ജുവിന് പിന്നാലെ വിജയ് ഹസാരെ ട്രോഫിയിൽ മുംബൈ താരം ജയ്സ്വാളും ഇരട്ട ശകലം തീർത്തെങ്കിലും സഞ്ജുവിനെ മറികടക്കാനായില്ല. താരത്തിൻ്റെ പോരാട്ടം 203 റൺസിൽ അവസാനിച്ചു. ബംഗ്ലാദേശിനെതിരെയുള്ള T20 ടീം ഇങ്ങനെ: രോഹിത് ശർമ്മ, ശിഖർ ധവാൻ, കെ എൽ രാഹുൽ, സഞ്ജു സാംസൺ, ശ്രേയസ് അയ്യർ, മനീഷ് പാണ്ഡേ, ഋഷഭ് പന്ത്, വാഷിംഗ്ടൺ സുന്ദർ, ക്രൂണൽ പാണ്ഡേ, യുസേന്ദ്ര ചഹാൽ, രാഹുൽ ചഹാർ, ദീപക് ചഹാർ, ഖലീൽ അഹമ്മദ്, ശിവൻ തുമ്പെ, ഷാർദുൽ ഠാക്കൂർ എന്നിവരാണ് ടീമിൽ ഇടം നേടിയിട്ടുള്ളത്. ടെസ്റ്റ് ടീമിൽ വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, മായങ്ക് അഗർവാൾ, അജിക് രഹാനെ, ഹനുമ വിഹാരി, സാഹ, രവീന്ദ്ര ജഡേജ, രവീന്ദ്ര അശ്വിൻ, കുൽദീപ് യാദവ്, മുഹമ്മദ് ഷമി, ഉമേഷ് യാദവ്, ഇശാന്ത് ശർമ്മ, ശുഭ്മാൻ ഗിൽ, ഋഷഭ് പന്ത് എന്നിവരാണ് ഉൾപ്പെട്ടിട്ടുള്ളത്.